ചെങ്കൾ മൂന്നാല് ദിവസമായിട്ട് നമ്മളുടെയൊക്കെ മനസ്സിനെ വിഷമിപ്പിച്ച ഒരു വലിയൊരു ദുരന്തം കടന്നു പോയിരിക്കുകയാണ്. ഓഷ്യൻ ഗേറ്റ് എന്ന് പറയുന്ന ഒരു പേടകം ടൈറ്റാനിക്കിനെ കാണാൻ ടൈറ്റാനിക്കിൻ്റെ അടുത്തേക്ക് ലക്ഷ്യം വെച്ചിട്ട് സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം 12,000 പരം അടി താഴത്തേക്ക് സഞ്ചരിക്കുക. അതിൽ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ സമ്പന്നരായ 5 പേർ യാത്ര ചെയ്യുകയാണ്. ഏതൊരു വർക്കിനും അതിൻ്റെ ടീം വർക്കും അതുപോലെ തന്നെ സേഫ്റ്റി പ്രൊസീജിയറും കൊണ്ടു നടക്കുന്ന അമേരിക്കൻ യൂറോപ്യൻ രാജ്യങ്ങൾ ഈ ഒരു പേടകത്തിൽ എല്ലാവിധ സുരക്ഷാ സംവിധാനങ്ങളും ഇല്ല എന്നാണ് ഇപ്പൊ അറിയിക്കുന്നത്. ഈ ഒരു അപകടം കഴിഞ്ഞിട്ട് ഏകദേശം ഇവർ യാത്ര പുറപ്പെട്ടിട്ട് മണിക്കൂറുകൾ കഴിഞ്ഞപ്പോൾ ആ ഒരു പേടകവുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ നിലക്കുകയാണ്. 96 മണിക്കൂറിലേക്കുള്ള ഓക്സിജൻ അത് 5 പേർക്ക് വെച്ച് നോക്കുമ്പോൾ ഏകദേശം 20 മണിക്കൂർ ഒരാൾക്ക് യൂസ് ചെയ്യാനുള്ള ഓക്സിജൻ കപ്പാസിറ്റിയാണ് ഈ ഒരു ക്യാപ്സൂളിനകത്തുണ്ട് എന്ന് പറയുന്നത്. ഇത്രയും ഭയാനകപരമായ ഒരു യാത്ര എന്ത് ലക്ഷ്യം വെച്ചിട്ടാണോ നടത്തിയത്, ഇത്രയും അഡ്വഞ്ചർ ആയിട്ടുള്ള ഒരു യാത്ര, ഡെയിഞ്ചർ യാത്ര തന്നെ വേണമെങ്കിൽ പറയാം. കാരണം യാത്ര ചെയ്യുന്നതിൻ്റെ മുമ്പ് തന്നെ 3 എഗ്രിമെൻ്റ് അവർ സൈൻ ചെയ്യണം. അതിൽ ഡെത്ത് വരെയുള്ള റെസ്പോൺസിബിലിറ്റി ഓൺ റെസ്പോൺസിബിലിറ്റിയാണെന്നാണ് പറയുന്നത്. അപ്പോൾ എന്തിനായിരിക്കും 1912 കാലഘട്ടത്തിൽ തകർന്ന് സമുദ്രനിരപ്പിൽ നിന്ന് 12,000 അടി താഴെ കിടക്കുന്ന ഈ ഒരു ടൈറ്റാനിക്കിനെ കാണാൻ ഇത്രയും ബുദ്ധിമുട്ടും കഠിന പ്രയത്നങ്ങളും സഹിച്ചിട്ട് എന്തിനായിരിക്കും ഇവർ യാത്ര ചെയ്തത്? എന്തായാലും നമുക്ക് ഈ വീഡിയോ വിശദമാക്കിയിട്ട് ഞാൻ എത്ര പേർ മരിച്ചു അവരുടെ ഡീറ്റെയിൽ ഒക്കെ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അതിനു മുമ്പ് നമുക്ക് എന്താണ് ടൈറ്റാനിക് ദുരന്തം എന്ന് കാണാം. RMS ടൈറ്റാനിക് അഥവാ റോയൽ മെയിൽ ഷിപ്പ് ടൈറ്റാനിക് ഒരു ആഡംബര കപ്പൽ. പ്രശസ്ത അമേരിക്കൻ ഫിനാൻഷ്യർ ജോൺ പിയർ പോണ്ട്, JP Morgan ഒരു പ്രധാന ഓഹരി ഉടമയായിരുന്ന US കമ്പനിയുടെ ഉടമസ്ഥതയിലുള്ള വൈറ്റ് സ്റ്റാർ ലൈനിൽ ബ്രിട്ടീഷ് രജിസ്റ്റർ ചെയ്ത കപ്പലായിരുന്നു RMS അഥവാ റോയൽ മെയിൽ ഷിപ്പ് ടൈറ്റാനിക് എന്ന ഈ കപ്പലിൻ്റെ നിർമ്മാണം നടന്നത് അയർലൻഡിലെ ബെൽഫാസ്റ്റിലായിരുന്നു. ആധുനിക ചരിത്രത്തിലെ ഏറ്റവും വലിയൊരു ദുരന്തം തന്നെയായിരുന്നു ഈ ടൈറ്റാനിക് കപ്പൽ ദുരന്തം. നിരവധി കഥകൾക്കും നിരവധി സിനിമകൾക്കും ഒരു പേരുകേട്ട സംഗീതത്തിനും പ്രചോദനം നൽകി ഈ കപ്പൽ ദുരന്തത്തിലൂടെ ഉണ്ടാക്കിയ കഥകൾ. ഇത് ശാസ്ത്രീയപരമായിട്ടുള്ള ഒരുപാട് ഊഹാപോഹങ്ങൾക്കും വിഷയമായി. 1900 കാലഘട്ടങ്ങളിൽ സമ്പന്നരായ യാത്രക്കാരെയും അതുപോലെ തന്നെ കുടിയേറ്റക്കാരെയും കൊണ്ടുപോകൽ കപ്പൽ ലൈനുകളുടെ മത്സരമാമാങ്കായിരുന്നു. ആ കാലഘട്ടത്തിലാണ് അറ്റ്ലാന്റിക് സമുദ്രത്തിലെ ഈ യാത്രാ വ്യാപാരം വളരെ ലാഭകരമായി നടക്കുന്നൊരു സമയം. അന്ന് പേരുകേട്ട 2 കപ്പലുകൾ സർവീസ് നടത്തിയിരുന്നു. ആ 2 കപ്പലുകൾ വളരെ വേഗത്തിൽ അറ്റ്ലാന്റിക് സമുദ്രം മറികടന്ന റെക്കോർഡും കരസ്ഥമാക്കിയിട്ടുണ്ടായിരുന്നു. ആ അറ്റ്ലാന്റിക് സമുദ്രത്തിൻ്റെ ഓളങ്ങളെ തലോടാൻ ടൈറ്റാനിക് കന്നിയാത്ര ആരംഭിക്കുന്നത് മറ്റ് കപ്പൽ കമ്പനിക്കാർക്ക് വെല്ലുവിളി തന്നെയായിരുന്നു. 1912 ഏപ്രിൽ 15 അതിരാവിലെ വടക്കൻ അറ്റ്ലാന്റിക് സമുദ്രത്തിലെ സതാപ്റ്റനിൽ നിന്ന് ന്യൂയോർക്ക് സിറ്റിയിലേക്കുള്ള കന്നിയാത്രയായിരുന്നു ഇത്രയും വലിയൊരു കപ്പൽ ദുരന്തത്തിന് സാക്ഷ്യം വഹിച്ച യാത്ര. ടൈറ്റാനിക് കപ്പലിൻ്റെ ഒരു വലിയ ഫസ്റ്റ് ക്ലാസ് ഡൈനിങ് തന്നെ ഉണ്ടായിരുന്നു. 4 എലിവേറ്ററുകളും അതുപോലെ തന്നെ ഒരു വലിയൊരു നീന്തൽക്കുളവും ഇതൊക്കെ ഈ ടൈറ്റാനിക് കപ്പലിൻ്റെ ആ കാലഘട്ടത്തിലെ വലിയ ചർച്ചാ വിഷയങ്ങളായിരുന്നു. RMS ടൈറ്റാനിക്കിൻ്റെ സെക്കൻഡ് ക്ലാസ് സൗകര്യങ്ങൾ മറ്റു പല കപ്പലുകൾക്കും ഫസ്റ്റ് ക്ലാസ് സൗകര്യവുമായി താരതമ്യം ചെയ്യാനേ പറ്റിയിരുന്നുള്ളൂ. ഇതൊക്കെയാണ് അന്നത്തെ റിപ്പോർട്ടുകൾ ഇന്നും സൂചിപ്പിക്കുന്നത്. കന്നിയാത്രയ്ക്ക് തയ്യാറെടുത്ത ടൈറ്റാനിക് കപ്പൽ ആ ഒരു കാലഘട്ടത്തിലെ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ കപ്പലായിരുന്നു. ഈ കപ്പലിന് ഏകദേശം 46,000 ടണ്ണോളം ഭാരം വഹിക്കാനുള്ള കപ്പാസിറ്റി ഉണ്ടായിരുന്നു. ടൈറ്റാനിക് കപ്പലിൻ്റെ നീളം പറയുകയാണെങ്കിൽ ഏകദേശം 882 അടി നീളം, മീറ്റർ ഗണത്തിലാണെന്നുണ്ടെങ്കിൽ 269 മീറ്ററോളം, അതുപോലെ തന്നെ വീതി നോക്കുകയെന്നുണ്ടെങ്കിൽ 92.5 അടി വീതിയും മീറ്റർ ഗണത്തിൽ നോക്കുകയെന്നുണ്ടെങ്കിൽ 28.2 മീറ്റർ വീതിയുമായിരുന്നു ഈ കപ്പലിൻ്റെ നീളവും വീതിയും. ഇതൊക്കെയാണ് ടൈറ്റാനിക്കിൻ്റെ വിശേഷങ്ങൾ. ഇനി എന്താണ് ടൈറ്റാനിക് ദുരന്തമെന്നല്ലേ. 1912 ഏപ്രിൽ 15 അതിരാവിലെ തന്നെ വടക്കൻ അറ്റ്ലാന്റിക് സമുദ്രത്തിലെ സതാപ്റ്റനിൽ നിന്ന് ന്യൂയോർക്ക് സിറ്റിയിലേക്കുള്ള കന്നിയാത്രക്കിടെ ഒരു മഞ്ഞുമലയിൽ കൂട്ടിയിടിച്ചതിനെ തുടർന്ന് RMS ടൈറ്റാനിക് കപ്പൽ തകർന്നത്. ടൈറ്റാനിക് കപ്പലുണ്ടായിരുന്നത് 2,240 യാത്രക്കാരും ജീവനക്കാരും കൂടിയാണ് ഉണ്ടായിരുന്നത്. അതിലേകദേശം 1,500 പേർ മരിച്ചതായിട്ടാണ് റിപ്പോർട്ട്. ഇടിയുടെ ആഘാതത്തിൽ ഈ അറ്റ്ലാന്റിക് സമുദ്രത്തിൽ തന്നെ ഐസ്മലയിൽ ഇടിച്ച് ആ ഒരു സ്ഥലത്ത് അത്രയും ബുദ്ധിമുട്ടും സങ്കീർണതയുമായിരുന്നു രക്ഷാപ്രവർത്തനത്തിന്. കാരണം അത്രയും കൊടും തണുപ്പായിരുന്നു.
അതിൽ കുറച്ചു പേർക്കൊക്കെ രക്ഷപ്പെടാൻ കഴിഞ്ഞ്. ബാക്കിയുള്ളവരും ഈ കപ്പലും ഈ സമുദ്ര നിരപ്പിൽ നിന്ന് തന്നെ ഏകദേശം 12,000 അടി താഴത്തേക്ക് പതിച്ചതായിട്ടാണ് റിപ്പോർട്ട്. അപ്പോൾ ആ ഒരു ടൈറ്റാനിക് കപ്പലിൻ്റെ അവശിഷ്ട ഭാഗങ്ങൾ കാണാൻ വേണ്ടിയിട്ടാണ് ഓഷ്യൻ ഗേറ്റിൻ്റെ ഈ ഒരു ടൈറ്റാൻ എന്ന് പറയുന്ന ഈ ഒരു പേടകം സമുദ്രനിരപ്പിൽ നിന്ന് ടൈറ്റാനിക് കിടക്കുന്ന ആ ഒരു ഭാഗത്തേക്കാണ് ഇവരുടെ ടൂറിസ്റ്റ് പ്ലാൻ. ഈ പേടകത്തിനെ കുറിച്ച് വിശദമാക്കിയിട്ട് പറയാന്നുണ്ടെങ്കിൽ, ഇതിൽ ആളുകൾ കയറിക്കഴിഞ്ഞാൽ ഇത് യാത്ര ചെയ്യുന്നതിന് മുമ്പ് ഏകദേശം 17 ബോൾട്ടുകൾ കൊണ്ട് ഇത് പുറത്ത് നിന്ന് ഐസൊലേറ്റ് ചെയ്യണം. പിന്നെ അകത്തുള്ളവർക്ക് തിരിച്ച് വന്നു കഴിഞ്ഞാൽ മാത്രം പുറത്തുനിന്ന് ആൾ തുറന്നു കൊടുത്താൽ ഈ പേടകത്തിൽ നിന്ന് പുറത്തേക്ക് പ്രവേശിക്കാൻ കഴിയും. ഇത്രയും സാഹസികപരമായിട്ടുള്ള ഈ യാത്രയ്ക്ക് വരുന്ന ചെലവ് ഇന്ത്യൻ റുപ്പീസ് ഏകദേശം 2 crore പരം പൈസ പെർ ഹെഡ് വരുന്നുണ്ട്. ഇത്രയും പൈസയും ചിലവാക്കിയിട്ട് ഇവർക്ക് ഈ യാത്ര സഫലീകരിക്കാൻ കഴിഞ്ഞിട്ടുമില്ല. അപ്പോൾ ഇതിൽ ഈ യാത്രയിൽ മരണപ്പെട്ട ആളുകൾ ആരൊക്കെയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. വലിയ ബിസിനസ്സുകാരാണ്, പ്രമുഖരാണ്. അപ്പോൾ ഓരോരുത്തരായിട്ട് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ഈ ഓഷ്യൻ ഗേറ്റ് ടൈറ്റാൻ നിയന്ത്രിച്ചിരുന്നത് ഈ കാണുന്ന റിച്ചാർഡ് സ്റ്റോക്ടൺ റഷ് എന്ന് പറയുന്ന ആളാണ്. അദ്ദേഹം ഓഷ്യൻ ഗേറ്റിൻ്റെ സഹസ്ഥാപകരിൽ ഒരാളും കൂടിയാണ്. ഓഷ്യൻ ഗേറ്റിൻ്റെ CEO ആയിരുന്നു അദ്ദേഹം, അഥവാ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറായിരുന്നു. അമേരിക്കയിലെ ഒരു പ്രമുഖ ബിസിനസ്സുകാരനും കൂടിയാണ് ഇദ്ദേഹം. വരുന്നില്ല എന്ന് പറഞ്ഞ മകനെ നീയും കൂടെ വരണമെന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോയതായിരുന്നു ഈ ഉപ്പ. പാകിസ്ഥാൻ സ്വദേശികളായ ഷഹസാദ ദാവൂദും അതുപോലെ തന്നെ മകൻ സുലൈമാനും ഈ യാത്രയിൽ രണ്ടുപേരും അന്തരിച്ചു. 2016 ദാവൂദ് മാൾട്ടീസ് പൗരത്വം നേടിയിട്ടുണ്ട്. പ്രകൃതിയും അതുപോലെ തന്നെ പുനരുപയോഗിക്കാവുന്ന ഊർജങ്ങളും അന്വേഷിക്കുന്നതിൽ ദാവൂദ് അതീവ താല്പര്യക്കാരനായിരുന്നു. ഒരു ഫോട്ടോഗ്രാഫി പ്രേമിയും കൂടിയായ ഇദ്ദേഹത്തെ സ്നേഹിതർ എപ്പോഴും കളിയാക്കി വിളിച്ചിരുന്നതും ഈ ഒരു പേരിൽ തന്നെയാണ്, അഡ്വഞ്ചർ ഫോട്ടോഗ്രാഫർ എന്ന് പറഞ്ഞിട്ട്. അദ്ദേഹത്തിൻ്റെ ഭാര്യ ക്രിസ്റ്റീന, പിന്നെ സുലൈമാൻ കൂടാതെ അദ്ദേഹത്തിനൊരു മകളും കൂടിയുണ്ട്. അവരുടെ പേര് അലീന എന്നാണ്. ജോർജ് ഹാമിഷ് ലിവിങ്സ്റ്റൺ ഹാർഡിങ്. ഈ ഹാമിഷ് ഹാർഡിങ് വലിയൊരു വ്യവസായിയും പൈലറ്റ് പര്യവേക്ഷകനും കൂടിയായിരുന്നു. സാഹസിക യാത്രകൾ ഇതിനു മുമ്പും നടത്തിയിട്ടുണ്ട്. ദക്ഷിണ ധ്രുവം നിരവധി തവണ അദ്ദേഹം സന്ദർശിച്ചു. മരിയാന ട്രെഞ്ചിലിറങ്ങി ഭൂമിയെ പ്രദക്ഷിണം വെച്ച് ഗിന്നസ് വേൾഡ് റെക്കോർഡ് ഉടമയും കൂടിയാണ് ഈ ഹാമിഷ്. ദുബായ് ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ആക്ഷൻ ഗ്രൂപ്പിൻ്റെ ചെയർമാനും കൂടിയായിരുന്നു ഇദ്ദേഹം. ഈ അപകടത്തിൽ മരിച്ച 5 പോൾ ഹെൻറി നർജിയോലറ്റാണ്. ഫ്രഞ്ച് ആഴക്കടൽ പര്യവേക്ഷകനും അതുപോലെ തന്നെ ഫ്രഞ്ച് നാവികസേനയിലെ തൻ്റെ കരിയർ ആരംഭിച്ചപ്പോൾ ഡൈവിംഗ്, അതുപോലെ തന്നെ മൈൻ ക്ലിയറൻസ്, ആഴത്തിലുള്ള അണ്ടർ വാട്ടർ പരിശീലനത്തിൻ്റെയൊക്കെ സ്പെഷ്യലിസ്റ്റ് ഉദ്യോഗസ്ഥനും കൂടിയായി സേവനം അനുഷ്ഠിച്ചിരുന്ന ഇദ്ദേഹവും കൂടി ഇങ്ങനെ 5 ഈ അപകടത്തിൽ ഈ ലോകത്ത് നിന്ന് തന്നെ അസ്തമിച്ചു. ഇവരുടെ ഭൗതിക ശരീരം പോലും കിട്ടിയിട്ടില്ല. ഇവർ സഞ്ചരിച്ചിരുന്ന ഈ പേടകം സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം 12,000 പരം അടിയിൽ കിടക്കുന്ന ടൈറ്റാനിക്കിൻ്റെ അടുത്ത ഭാഗങ്ങളിലായിട്ട് തന്നെ ഇവർ സഞ്ചരിച്ചിരുന്ന ഈ ഒരു പേടകവുമുണ്ട് എന്നാണ് അറിയപ്പെടുന്നത്. ഈ യാത്രക്കാരിൽ 5 ഈ ഒരു സുലൈമാൻ എന്ന് പറയുന്ന ഈ ഒരു യുവാവ് ഒഴിച്ച് ബാക്കിയുള്ള എല്ലാവരും അഡ്വഞ്ചർ യാത്രയ്ക്ക് എപ്പോഴും തയ്യാറെടുക്കുന്നവരും കൂടിയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ കേൾക്കുമ്പോൾ നമ്മൾക്ക് തന്നെ തോന്നും, കയ്യിലിരിക്കുന്ന എത്രയോ 100 crore കൊടുത്തിട്ട് മരണത്തെ അവർ വിളിച്ചു വരുത്തിയതാണോ എന്ന്. അകാലത്തിൽ പൊലിഞ്ഞു പോയ ഈ 5 ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ്. അതിൻ്റെ കൂടെ നിങ്ങളോട്, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ മറക്കരുത്. അനുയോജ്യമായ കമൻറ്റുകളിലൂടെ എനിക്കുള്ള നിർദ്ദേശങ്ങൾ തരാനും മറക്കരുത്.